പുതിയതായ എല്ലാ ബിൽഡിങ്ങുകളിലും MCB RCCB പോലുള്ള പ്രൊട്ടക്ഷൻ എക്യുപ്മെന്റ്സ് ഉണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഷോർട്ട് സർക്യൂട്ട് മൂലം തീപിടുത്തം ഉണ്ടാകുന്നു? ഇതൊരു സബ്സ്ക്രൈബർ എനിക്ക് അയച്ചു തന്ന ചോദ്യമാണ്. ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. ഹായ്, ഞാൻ അമൃത് ശിശിർ, ഇലക്ട്രിക്കൽ കൺസൾട്ടന്റ്. വെൽക്കം ടു മൈ ചാനൽ ശിശിരം എഞ്ചിനീയറിംഗ് സർവീസ്. വീഡിയോയുടെ ഇൻട്രോയിൽ പറഞ്ഞ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിരിക്കും ഈ വീഡിയോയിൽ. പുതിയ എല്ലാ ബിൽഡിങ്ങിലും MCB RCCB പോലുള്ള പ്രൊട്ടക്ഷൻ എക്യുപ്മെന്റ്സ് ഉണ്ട്, എന്നിട്ടും എന്തുകൊണ്ട് തീ പിടിക്കുന്നു എന്നത്? ഇതിന്റെ ഉത്തരവും ഞാൻ ആദ്യം ഡിസ്കസ് ചെയ്ത പോസിബിലിറ്റീസിലുണ്ട്. MCB നമ്മൾ യൂസ് ചെയ്യുന്ന ഷോർട്ട് സർക്യൂട്ടിന് എതിരായിട്ടുള്ള പ്രൊട്ടക്ഷനാണ്. അഥവാ ഒരു ഷോർട്ട് സർക്യൂട്ട് സംഭവിക്കുമ്പോൾ ഹെവി കറണ്ട് ഫ്ലോ ഉണ്ടാവുമ്പോൾ നമ്മുടെ MCB ട്രിപ്പ് ആവുന്നു. RCCB നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു എർത്ത് ലീക്കേജ് ഉണ്ടാവുമ്പോഴാണ്. അഥവാ ഫേസിലൂടെ പോകുന്ന കറണ്ട് ന്യൂട്രലിലൂടെ തിരിച്ചു പോവാതെ ഇരിക്കുമ്പോൾ അത് എർത്തിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ ബിൽഡിങ്ങിന്റെ ചുമരിലോ മറ്റ് പ്രതലിലും കൂടെയോ ഭൂമിയിലേക്ക് പ്രവഹിക്കുമ്പോൾ ആണ് ഈ RCCB ട്രിപ്പ് ആവുന്നത്. ഇത് രണ്ടും പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെ നമുക്ക് തീ ഉണ്ടാവാം എന്ന് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഒരു ലൂസ് കണക്ഷന്റെ സംഗതി തന്നെ എടുക്കാം. ഇങ്ങനെ ലൂസ് കണക്ഷൻ ഉണ്ടാവുമ്പോൾ ചെറിയ രീതിയിൽ കേബിളുകൾ ചൂടാവും. ഇങ്ങനെ ചൂടായി ചൂടായി നിൽക്കുമ്പോൾ ഒരിക്കലും ഇവിടെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുന്നില്ല, പകരം ഒരു സെർട്ടൺ എമൗണ്ട് ഓഫ് ടെമ്പറേച്ചറിന് ശേഷം ഒന്നിക്കിൽ ഇൻസുലേഷൻ, കേബിളിന്റെ ഇൻസുലേഷൻ തന്നെ, അല്ലെങ്കിൽ അതിന് ചുറ്റുമുള്ള വേറെ എന്തെങ്കിലും മെറ്റീരിയൽ, തുണിയോ പരുത്തിയോ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനത്തിലേക്ക് ഈ ചൂട് കാരണം തീ പകരുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവണമെങ്കിൽ നമ്മുടെ കോപ്പർ വയർ ഫേസും ന്യൂട്രലും തമ്മിൽ ടച്ച് ചെയ്യണം, ന്യൂട്രലും എർത്തും തമ്മിൽ ആവണം. അങ്ങനെയുള്ള ഒരു പോസിബിലിറ്റി തന്നെ കേബിൾ കണക്ട് ചെയ്ത് അതേ സ്ഥലത്ത് തന്നെയുണ്ട്. അതേ സമയത്ത് തന്നെ ഈ കേബിളിന്റെ മുകളിലൂടെ പോകുന്ന ചൂട് കാരണം ഇൻസുലേഷനിൽ തീ പിടിക്കുക, അല്ലെങ്കിൽ അതിന്റെ അടുത്തുള്ള പരുത്തി മറ്റുള്ള സാധനങ്ങൾ തീ പിടിച്ചതിന് ശേഷം അതുമൂലം തീ പകരുന്നു. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ RCCBയോ MCBയോ ട്രിപ്പ് ആവില്ല. ഐ ഹോപ്പ് ഈ ചോദ്യങ്ങൾക്ക് ഞാൻ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക. എനിക്കറിയാവുന്നതാണെങ്കിൽ വ്യക്തമായി ഞാൻ ഉത്തരം പറയാൻ ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ടെക്നിക്കൽ ആയിട്ടുള്ള ഇലക്ട്രിക്കൽ ഡിസൈൻസും ഡ്രോയിങ്സും കൺസൾട്ടൻസിയും ആവശ്യമുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ശിശിരം എഞ്ചിനീയറിംഗ് സർവീസ് നിങ്ങളുടെ പുതിയ വീടിന്റെയോ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന്റെയോ അഥവാ ഫാക്ടറിയുടെയോ ഇലക്ട്രിക്കൽ ഡിസൈൻസും ലേഔട്ട് ഡ്രോയിങ്സും ചെയ്തു കൊടുക്കുന്നതാണ്. സിവിൽ ഡ്രോയിങ് നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നമ്മളായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ ഡ്രോയിങ്സ്, അതിൽ പ്രത്യേകിച്ച് അതിൻ്റെ ലേഔട്ട് ഡ്രോയിങ്സ്, ലൈറ്റും ഫാനും അങ്ങനെയുള്ള സോക്കറ്റ്സും ഏത് പൊസിഷനിൽ വേണം എന്നുള്ള കാര്യം, അതേപോലെ തന്നെ അതിൻ്റെ കോൺഡ്യൂട്ട് പൈപ്പിൻ്റെ ലേഔട്ടും സർക്യൂട്ട് വയേഴ്സിൻ്റെ ലേഔട്ടും DB ഡിസൈൻസും, അതേപോലെ തന്നെ DBയിലെ സ്വിച്ച് ഗിയർ ഐറ്റംസ് ആയും പ്രൊട്ടക്ഷൻ ഡിവൈസുകളുടെയും സ്പെസിഫിക്കേഷനും സൈസും കൃത്യമായി മെൻഷൻ ചെയ്തിരിക്കുക. അതായത് MCBയുടെ സൈസിങ്ങും യൂസ് ചെയ്യേണ്ട കേബിളിൻ്റെ സൈസിങ്ങും, അതുപോലെ തന്നെ RCCB, SPD, ലൈറ്റനിങ് പ്രൊട്ടക്ഷൻ, ആവശ്യമുള്ള എല്ലാ പ്രൊട്ടക്ഷനും കാര്യങ്ങളും എന്നിങ്ങനെയാണ് എവിടെയൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസൈൻ ചെയ്ത് തരുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ CCTV ലേഔട്ട്സും ഫ്യൂച്ചറിൽ സോളാർ വാട്ടർ ഹീറ്റേഴ്സും സോളാർ പവർ പ്ലാന്റും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഫീസിബിലിറ്റി ഡ്രോയിങ്സും, ഇതുകൂടാതെ തന്നെ പ്ലംബിങ്ങും മറ്റ് എസ്റ്റിമേഷൻ ഡിസൈൻസും ഒക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകൾക്ക് ഈ വീഡിയോ എത്തിക്കാൻ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ ഓരോ കമൻറ്റിനും അനുസരിച്ചിട്ട് നമുക്ക് വീഡിയോയിലെ കണ്ടന്റ് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും. തീർച്ചയായും നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്കുകളും ഈ വീഡിയോയിലുണ്ടായ സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇലക്ട്രിസിറ്റിയെയും ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റിനെയും ഇതിൽ മാറി വരുന്ന ടെക്നോളജിയെയും പറ്റി കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.